അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ പാർട്ടിയുടെ കർണാടക സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ മജീദ് മൈസൂർ, ഇതിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ നാഷണൽ ജനറൽ സെക്രട്ടറി ഇലിയാസ് സാഹിബ്, വേദിയിലുള്ള ദേശീയ നാഷണൽ ലീഡേഴ്സ് അൽഫോൺസോ ഫ്രാങ്കോ, റിയാസ് പറങ്കിപ്പേട്ട്, മറ്റ് വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാരെ, വിമ്മിൻ്റെ ഭാരവാഹികളെ, എന്നെ ശ്രമിക്കുന്ന കർമ്മോത്സുകരായ പാർട്ടി പ്രവർത്തകരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ നടക്കുന്ന ഈ പരിപാടി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക നിയമസഭാ അങ്കണത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ MLA-മാരെ സൃഷ്ടിക്കാൻ സാധ്യമാകുന്നതാണ് എന്ന് ഞാൻ ആത്മവിശ്വാസം പങ്കുവയ്ക്കുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിവിശേഷം എന്താണ് എന്ന് അനുഭവിച്ചറിയുന്നവരാണ് എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരന്മാർ. വളരെ കൃത്യമായി നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയെ വിലയിരുത്തുമ്പോൾ ഈ രാജ്യത്തിൻ്റെ മണ്ണും ഈ രാജ്യത്തിൻ്റെ ചരിത്രവും ഈ രാജ്യത്തിൻ്റെ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ലാത്ത 9% വരുന്ന വിദേശികളുടെ പ്രത്യയ ശാസ്ത്രമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ 91% വരുന്ന സ്വദേശികളെ, ഞാൻ ആ ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ രാജ്യത്തിന്റെ മുസ്ലിങ്ങളും ക്രൈസ്തവരും, ഈ രാജ്യത്തിന്റെ പട്ടികവർഗ ജനവിഭാഗങ്ങളും, തീയരും യാദവരും ദ്രാവിഡരും ഉൾപ്പെടെയുള്ള ഈ കർണാടകയുടെ വിവിധ ജാതി മത സമൂഹം ഉൾപ്പെടെയുള്ള അവർണ ജനവിഭാഗം എന്ന് പറയുന്ന 91% വരുന്ന ജനങ്ങൾ ഈ നാട്ടുകാരാണ്. ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരാണ്. ഈ നാടിന്റെ സംസ്കാരവുമായി ബന്ധമുള്ളവരാണ്. ഈ നാടിനെ വളർത്തുന്നതിന് വേണ്ടി, ഈ നാടിനെ പടുത്തുയർത്തുന്നതിന് വേണ്ടി കഠിനാധ്വാനം നടത്തിയവരുടെ പിൻഗാമികളാണ്. എന്നാൽ ഈ രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഫാഷിസവും അവർക്ക് പ്രചോദനമായി വർത്തിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥിതിയും അത് തീർത്തും വൈദേശികമാണ്. അതിന് ഇന്ത്യ രാജ്യവുമായി, കർണാടകയുടെ മണ്ണുമായി ഒരു നിലയിലും ഒരു ബന്ധവുമില്ലാത്തതാണ് എന്ന ഒരടിസ്ഥാന ബോധം എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടാകണം. എന്നാൽ ഈ രാജ്യത്തിന്റെ 91% വരുന്ന ഈ നാട്ടുകാര്, ഞാനിത് പറയുന്നത് ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് കടന്നു വന്ന മതമാണ്. എന്നാൽ ആ ഇസ്ലാം സ്വീകരിച്ചത് ഈ നാട്ടുകാരാണ്. ക്രൈസ്തവ മതം ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്ന മതമാണ്. ആർക്കും അതിലൊരു തർക്കവുമില്ല. എന്നാൽ ഈ നാട്ടുകാരാണ് ക്രൈസ്തവ മതം സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ രാജ്യത്ത് രൂപം കൊണ്ട ഒരുപാട് മതങ്ങളുണ്ട്. സിഖ് മതം ഇന്ത്യ രാജ്യത്ത് രൂപം കൊണ്ട മതമാണ്. അതിലും ആർക്കും തർക്കമില്ല. എന്നാൽ അതോടൊപ്പം ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ ദ്രാവിഡ സംസ്കാരം, അത് ഈ രാജ്യത്തിന്റെ പൗരാണികമായ ഒരു പൈതൃകമാണ്. ഈ രാജ്യത്തിന്റെ പൊതു സംസ്കാരമാണ്.
ഞാൻ പറയുന്നത് ഇസ്ലാം മതം വന്നപ്പോൾ കുറച്ചാളുകൾ മുസ്ലിങ്ങളായി മാറി. വിമോചനത്തിന്റെ മാർഗമെന്ന നിലയിലും ഏകദൈവ വിശ്വാസം എന്ന നിലയിലും ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗം അഭിമുഖീകരിച്ചു കൊണ്ടുവന്ന പ്രശ്നങ്ങൾക്ക് പ്രായോഗികമായ പരിഹാരം എന്ന നിലയിലും ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഇന്നും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ ക്രൈസ്തവ മതം ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോൾ ഈ രാജ്യത്തിന്റെ അസ്പൃശ്യരായ ആളുകൾ, തൊട്ടുകൂടാൻ പാടില്ല എന്ന് വിദേശ ബ്രാഹ്മണ്യം ഭരിച്ച ഈ നാടിന്റെ ആളുകൾ ക്രൈസ്തവ മതം സ്വീകരിച്ച് ഈ രാജ്യത്ത് സ്വതന്ത്രരാകാൻ ശ്രമിച്ചു. അതുപോലെ പലരും സ്വീകരിച്ചു, സ്വീകരിക്കാത്തവരുമുണ്ട്. അവരെല്ലാം കൂടി വരുന്നത് ഈ രാജ്യത്തിന്റെ ദളിതുകൾ ഉൾപ്പെടെയുള്ള 91% വരുന്ന ആളുകളും ഈ നാട്ടുകാരാണ്, ഇവിടെ ജനിച്ചവരാണ്, വിവിധ സംസ്കാരം സ്വീകരിച്ചവരാണ്. എന്നാൽ ബ്രാഹ്മണിസം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തേക്ക് വന്നതാണ്. ഈ നാട്ടുകാരായ ഒരാളും ബ്രാഹ്മണനായിട്ടില്ല. RSSനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പ്രത്യയശാസ്ത്രം അതാണ്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ആ ഭരണഘടന ഞങ്ങൾ മാറ്റി മനുസ്മൃതി പകരം കൊണ്ടുവരുമെന്ന് RSS പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥതയോട് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ആ നിയമവ്യവസ്ഥത, രാഷ്ട്രത്തിന്റെ ഭരണഘടന മുഴുവൻ ആളുകളെയും ഒരുപോലെ കാണുന്നത്, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സഹിഷ്ണുത ആ ജനവിഭാഗത്തിനില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇന്ത്യയിലേക്ക് വന്ന ബ്രാഹ്മണ ജനവിഭാഗം അവര് പരസ്പരം വിവാഹം ചെയ്തും അല്ലാതെയും പെറ്റു പെരുകിയ 9% എന്നതിനപ്പുറത്ത് ഈ രാജ്യനിവാസികളായ ഒരാളെങ്കിലും അവരോടൊപ്പം ചേർന്നിട്ടുണ്ടോ എന്ന പരിശോധന നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അത് ചേരാൻ സാധ്യമല്ല. അതൊരിക്കലും ബ്രാഹ്മണനാകാൻ സാധ്യമല്ല. അങ്ങനെ തീർത്തും വൈദേശികമായ ഒരു ഐഡിയോളജി ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തെ മുസ്ലിം എന്നും ക്രൈസ്തവനെന്നും പറഞ്ഞും, ദളിതനെന്ന് പറഞ്ഞും, തീയനെന്ന് പറഞ്ഞും, യാദവനെന്ന് പറഞ്ഞും, വിശ്വകർമ്മജനെന്ന് പറഞ്ഞും, അങ്ങനെ കർണാടകയിലുള്ള വിവിധ ജാതികളുടെ പേര് പറഞ്ഞും ആയുധം കൊടുത്തുകൊണ്ട് പരസ്പരം തമ്മിലടിപ്പിച്ച് ഭൂരിപക്ഷത്തെ അകറ്റി നിർത്തിക്കൊണ്ട് ഈ 9% രാജ്യത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അനീതിയുടെ രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഇതിനൊരു മാറ്റമുണ്ടാകണം. ആ മാറ്റത്തിന് കൃത്യമായ ഒരു ഐഡിയോളജിയെ ഫോളോ ചെയ്ത് ഇന്ത്യയെന്ന് ഭരിക്കുന്ന സംഘ് പരിവാറിന് പകരമായി കേഡർ സംവിധാനത്തിലുള്ള ജനാധിപത്യത്തിന്റെ, മതനിരപേക്ഷതയുടെ, ബഹുത്വത്തിന്റെ, ബഹുസ്വരതയുടെ, നിർഭയത്വത്തിന്റെ ഒരു ബദൽ വളർത്തിക്കൊണ്ടുവരൽ മാത്രമാണ് പരിഹാരം. ആ ബദലിന്റെ പേരാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ. അതാണ് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞത്. കേവലം ഒരു ബദൽ എന്നതല്ല, ഇതല്ലാതൊരു ബദൽ ഇന്ത്യ രാജ്യത്തിന് സമർപ്പിക്കാനില്ല. എന്നാൽ എന്തുകൊണ്ടാണ് നമുക്ക് അധികാരത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്? അതാണ് പറഞ്ഞ 1-2 കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. ഒന്ന്, ഇപ്പോഴും പല ആളുകളുടെയും പ്രതീക്ഷ RSS ഗവൺമെന്റ് ഇങ്ങനെയൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു, പകരം രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വന്ന പരിഹാരമാകുമെന്ന, അല്ലെങ്കിൽ ഇവിടെ ശിവകുമാർ വന്നാൽ പരിഹാരമാകുമെന്ന ചിലർ പറയുന്നത്. നിങ്ങൾ അറിയേണ്ടത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കർണാടകയിലെ പ്രബുദ്ധരായ ജനങ്ങൾ, എന്നെ കേൾക്കുന്നവർ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളുകൾ മാത്രമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇതുവരെ കോൺഗ്രസിന്റെ പതാക പിടിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും കോൺഗ്രസിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച് പാർട്ടിക്ക് വേണ്ടി വോട്ട് തേടി ഇറങ്ങിയ ഒരുപാട് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ ജനതാദളിന് വേണ്ടി വോട്ട് തേടി ഇറങ്ങിയ ഒരുപാട് ആളുകൾ എന്നെ കേൾക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വോട്ട് തേടി ഇറങ്ങി അവരെ അങ്ങ് വിജയിപ്പിച്ചാൽ RSS കർണാടക ഭരിക്കൂല എന്ന് വിചാരിച്ച എന്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ അങ്ങനെ കഠിനാധ്വാനം നടത്തി കോൺഗ്രസിന് വോട്ട് വാങ്ങിക്കൊടുത്തു.
ജനതാദളിനും വോട്ട് വാങ്ങിക്കൊടുത്തു. എന്നിട്ട് രണ്ടു കൂട്ടരും ചേർന്ന് കർണാടക ഭരിക്കട്ടെ എന്ന് തീരുമാനിച്ചു. എന്നാൽ ഇന്ന് കർണാടക ഭരിക്കുന്നത്, നിങ്ങളെ ഭരിക്കുന്നത് RSS ആണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. എന്താ അതിന്റെ കാരണം? നാം എല്ലാം കൂടി വോട്ട് ചെയ്ത്, നമ്മുടെ പ്രിയപ്പെട്ടവർ വോട്ട് ചെയ്ത് മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന RSS കർണാടക ഭരിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഈ കർണാടകയിലെ നല്ല മനുഷ്യർ വോട്ട് ചെയ്ത് കോൺഗ്രസിനും JDSനും അധികാരം കൊടുത്തപ്പോൾ ആ MLA-മാര് ഒരു ലജ്ജയുമില്ലാതെ BJP പാളയത്തിലേക്ക് പോയെങ്കിൽ ഇതാണ് ഈ രാജ്യം ഇനിയും അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇവിടെ മാത്രമല്ല, പോണ്ടിച്ചേരിയിലേക്ക് നിങ്ങൾ നോക്കണം. പോണ്ടിച്ചേരി ഭരിക്കുന്നത് RSS-കാരനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായുടെ പ്രിയപ്പെട്ടവരാ. പോണ്ടിച്ചേരിക്കാർ വോട്ട് ചെയ്തത് കോൺഗ്രസിനായിരുന്നു. മധ്യപ്രദേശിൽ നിന്ന് ഭരിക്കുന്നത് കോൺഗ്രസിനാണ് നാട്ടുകാർ വോട്ട് ചെയ്തത്. പക്ഷേ RSS ആണ് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ത്രിപുരയിൽ ഒരു പുതിയ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാവായിരുന്നു അദ്ദേഹമെന്ന് RSSന്റെ മുഖ്യമന്ത്രിയായി വന്നത് കോൺഗ്രസിന്റെ നേതാവാണെന്ന് എന്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. അങ്ങനെ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വോട്ട് ചെയ്തും ജിന്ദാബാദ് വിളിച്ചും പണം കൊടുത്തും കാവലിരുന്നും നാം എല്ലാം വളർത്തിക്കൊണ്ടുവരുമ്പോൾ അവരെല്ലാം RSSന്റെ കൂടാരത്തിലേക്ക് പോകുന്ന ഒരു വലിയ വിപത്തിനെ രാജ്യം അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ നമുക്കൊക്കെ പരിചയമുള്ള, നമുക്കെല്ലാം വ്യക്തിബന്ധമുള്ള, നമുക്കെല്ലാം ചില കടപ്പാടുള്ള, നമുക്കെല്ലാം ചില ആത്മബന്ധമുള്ള ചില നേതാക്കന്മാര്, അവര് പക്ഷേ അൽഫോൻസോ ഫ്രാങ്കോയുടെ ആ മതം വിശ്വസിക്കുന്നയാളായിരിക്കും, അല്ലെങ്കിൽ അബ്ദുൽ മജീദ് മൈസൂറിന്റെ മതം വിശ്വസിക്കുന്നയാളായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ദളിത് സമൂഹത്തിൽ വളർന്നു വന്നയാളായിരിക്കും. ഇങ്ങനെ പല ആളുകളും കൈപ്പറ്റിയുടെ ആളുകളായി തെരഞ്ഞെടുപ്പിന് മത്സരിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കുന്നു എന്തായാലും ഇയാളൊരു അപകടകാരിയല്ലല്ലോ എന്ന് വിചാരിക്കും. ഞാൻ പറയുന്നത്, അങ്ങനെ ഒരു വ്യക്തിയെ നോക്കിക്കൊണ്ട് കൊടുക്കേണ്ടതല്ല വോട്ട്. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഇന്ത്യ രാജ്യത്തിന് മാറ്റമുണ്ടാകണം, അടിസ്ഥാനപരമായി മാറ്റമുണ്ടാകണം. വലിയ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഈ 10,000-ങ്ങളെ സാക്ഷി നിർത്തി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ചുണ്ടുകൾ ഈ രാഷ്ട്രീയ ആശയം കാർഡുകൾക്ക് കൈമാറണം. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരോടും ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്ത് സംഘർഷമില്ലാതിരിക്കുന്നതിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ദേശദ്രോഹികളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്നതുകൊണ്ടാണ് കർണാടകയിൽ 500 ചർച്ചകൾ പൊളിച്ചു മാറ്റണമെന്ന് ആ ഭീകരവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ ഭീകരവാദികളാണ് ഹിജാബിന്റെ പേര് പറഞ്ഞ് കലാപമുണ്ടാക്കുന്നത്. അവര് തന്നെയാണ് ആ സംഘപരിവാർ ബ്രാഹ്മണൻ തന്നെയാണ് ഇവിടെ നിസ്സാര പേര് പറഞ്ഞ് ഉത്തരേന്ത്യയിലെ തെരുവോരങ്ങളിൽ മനുഷ്യ മക്കളെ നിഷ്ഠൂരമായി തല്ലിക്കൊല്ലുന്നത്. ആ ഭീകര താണ്ഡവമാടുന്ന ദുഷ്ടശക്തികളെ മൂലക്കിരുത്തുന്നതിന് വേണ്ടി, അവരെ ഈ രാജ്യത്ത് നിന്നും കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ കൈപ്പറ്റി പേറിയാൽ സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റേതെങ്കിലും സാമ്പ്രദായിക പ്രസ്ഥാനങ്ങളുടെ പിന്നാലെ പോയാൽ നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുകയില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മിൽ 60 വയസ്സ് പിന്നിട്ടവരുണ്ട്, 70 വയസ്സ് പിന്നിട്ടവരുണ്ട്, 80 വയസ്സ് പിന്നിട്ടവരുണ്ട്. പല ആളുകളും കുറഞ്ഞ പ്രായം മുതൽ പ്രവാസ ജീവിതം നയിച്ച ആളുകളുണ്ട്. കഠിനാധ്വാനം നടത്തി തങ്ങളുടെ ആരോഗ്യം നോക്കാതെ, ക്ഷീണം നോക്കാതെ പണിയെടുത്തുകൊണ്ട് തലമുറയ്ക്ക് വേണ്ടി വീട് പണിത് കൊടുത്തവരുണ്ട്, തലമുറയ്ക്ക് വേണ്ടി സമ്പാദിച്ചവരുണ്ട്, ഭൂസ്വത്ത് വാങ്ങിക്കൊടുത്തവരുണ്ട്, ബാങ്ക് ബാലൻസ് ഡിപ്പോസിറ്റായി തലമുറയ്ക്ക് ആശ്വാസമായി വെച്ചവരുണ്ട്, നല്ല റിമോട്ടിൽ നിയന്ത്രിക്കുന്ന ഗേറ്റുള്ള വീട് പണിത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അവര് സ്വസ്ഥമായി ജീവിക്കുന്നതിന് വേണ്ടിയാണ്, സമാധാനത്തോടെ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്നു, ആർത്തിരമ്പി വരുന്ന RSSന്റെ അക്രമ പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ ഇതൊന്നും സാധ്യമാകുന്നില്ല എന്ന് നമുക്ക് ബോധ്യമുള്ളപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇത്തരം സംവിധാനങ്ങളെ നിയമം മൂലം നിയന്ത്രിക്കാൻ സാധ്യമാകുന്ന ഒരു രാഷ്ട്രീയ സംവിധാനത്തെ ഇന്ത്യ രാജ്യത്ത് വളർത്തി
വളർത്തിക്കൊണ്ടുവരലാണ്. ആ പ്രസ്ഥാനമാണ് ഈ വെള്ള നക്ഷത്രാങ്കിന് ത്രിവർണ്ണ പതാക എന്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ ഗ്രാമങ്ങളോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഇനി നമുക്ക് ആകെ ചെയ്യാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇന്ത്യക്ക് വേണ്ടി ഒരു പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരണം. ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടി ഒരു പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരണം. ഇന്ത്യ രാജ്യത്തിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജത്തിന് പാർട്ടി വേണം. സംഘർഷത്തിന്റെ രാജ്യമല്ല വേണ്ടത്, സമാധാനത്തിന്റെ രാജ്യമാണ് വേണ്ടത്. ഗുണ്ടാ സംഘം നിയന്ത്രിക്കുന്ന രാജ്യമല്ല വേണ്ടത്, കൊള്ളക്കാട് രാജ്യമല്ല വേണ്ടത്, അഴിമതിക്കാട് രാജ്യമല്ല വേണ്ടത്. എന്താ അതിന്റെ കാരണം? നമുക്കറിയാം, 765 കർഷകർ സമരത്തിൽ രക്തസാക്ഷിത്വം വരിച്ചു. സവർണ ഗവൺമെന്റ് തിരിഞ്ഞു നോക്കിയില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്ന RSS സർക്കാരിനെ സംബന്ധിച്ച് മരിച്ചു വീണത് സിഖുകാരായ കർഷകര. അവർക്ക് മനുഷ്യത്വം വകവെച്ചു കൊടുക്കേണ്ടതില്ല. ഈ രാജ്യത്ത് പോഷകാഹാര കുറവ് മൂലം ആയിരക്കണക്കിന് മനുഷ്യ മക്കൾ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നു, മരിച്ചു വീഴുന്നു. അതും ഈ ഗവൺമെന്റിന് പ്രശ്നമല്ല. ബ്രാഹ്മണ്യ വിശ്വാസം അനുസരിച്ച് അവരൊന്നും മനുഷ്യാവകാശമുള്ളവരല്ല. ഈ രാജ്യത്തിന്റെ മക്കളെ തെരുവിൽ തല്ലിക്കൊല്ലുമ്പോൾ അതിലും ഗവൺമെന്റിന് പ്രശ്നമില്ല. കാരണം അവർ വിശ്വസിക്കുന്നത് ഭരണഘടനയിലല്ല, മറിച്ച് മനുസ്മൃതിയിലാണ്. ആ കൊല്ലപ്പെടുന്നത് അവർ ആശങ്കപ്പെടുത്തുന്നില്ല. അങ്ങനെ ക്രൂരമായ പ്രവർത്തനം നിരന്തരമായി ഇറങ്ങേറുമ്പോൾ, നീതി നിഷേധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതോടൊപ്പം ഈ രാജ്യത്തിന്റെ പൊതുസമൂഹത്തെ അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ആവേശത്തോടെ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഏത് പ്രസ്ഥാനത്തിന്റെ പതാക പിടിച്ചവരോട് പറയുന്നു, നിങ്ങൾ തലമുറയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ഒരു സുരക്ഷിതമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 3/4 നൂറ്റാണ്ട് കാലം സിന്ദാബാദ് പിടിച്ചുയർത്തിപ്പിടിച്ച ആ പതാക ഉപേക്ഷിക്കേണ്ടി വരും. നിങ്ങളുടെ മനസ്സാക്ഷിയിൽ നിന്നും നിങ്ങൾ കൊടുത്ത വോട്ടുണ്ടല്ലോ, അതൊന്നും മാറ്റിക്കുത്തേണ്ടി വരും. നിങ്ങളുടെ സംഘാടന സ്വഭാവമുണ്ടല്ലോ, അതും ഒന്ന് മാറ്റി ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഈ പ്രസ്ഥാനത്തിന്റെ സംഘാടകരായി മാറി, ഇതിന്റെ പ്രചാരകരായി മാറി, ഇതിന് വോട്ട് ചോദിക്കുന്നവരായി മാറി, ഇതിന് വോട്ട് ചെയ്യുന്നവരായി മാറി, ഇതിന് വോട്ട് ചെയ്യിക്കുന്നവരായി മാറി ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കണം. ഇന്ത്യ രാജ്യത്തിന്റെ അടിസ്ഥാന ജനവിഭാഗം എന്ന് പറയുന്ന 91% ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റ ഈ നിർഭയ പ്രസ്ഥാനത്തിന്റെ വാഹകരായി മാറാൻ ഓരോരുത്തർക്കും സാധ്യമാകണം. അതാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം നമുക്ക് ബോധ്യമുണ്ട്. 450 വർഷം നീണ്ടുനിന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലൂടെ ദശലക്ഷക്കണക്കിന് പോരാളികൾ ജീവൻ കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഒരു ജനാധിപത്യ ഇന്ത്യ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ചോദിക്കുന്നത്, സാധാരണ നമ്മൾ പറയൂലോ, നമ്മുടെയൊക്കെ കാരണവന്മാര്, ഇവിടെ അത് പറഞ്ഞെന്താണ് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, നമ്മുടെയൊക്കെ കാരണവന്മാര് സമ്പാദിച്ചു തന്നതാ മോനെ, അത് നശിപ്പിക്കല്ലേ എന്ന് പറയും ഞങ്ങളുടെ എല്ലാ നാട്ടില്. അവര് നമുക്ക് ഉണ്ടാക്കി തന്നത് അത് നശിപ്പിക്കാനല്ല, അത് സൂക്ഷിക്കണമെന്ന് പറയും. അതെ, നമ്മുടെ പൂർവികർ നമുക്ക് നേടിത്തന്നതാ റിപ്പബ്ലിക്കിന്റെ ഇന്ത്യ. ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്ന് ഇന്ത്യ അവരെ നേടിത്തന്നതാ. അവരെ സൃഷ്ടിച്ചു തന്നതാണ് ഒരു ഭരണഘടന. അവരുടെ പോരാട്ടത്തിന്റെ പരിണിതിയാണ് ഒരു മതേതരത്വത്തിന്റെ ഇന്ത്യ. അത് വെറുതെ രൂപം കൊണ്ടതല്ല, അത് രൂപം കൊണ്ട കാലം മുതൽ അതിനെ തകർക്കുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ വൈദേശിക ഭീകര പ്രസ്ഥാനമാണ് RSS നിയന്ത്രിക്കുന്ന സംഘപരിവാർ ഫാഷിസം. ആ വിദേശികൾ നമ്മയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിൽ സംഘർഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, സ്നേഹത്തിന്റെ രാഷ്ട്രീയം കാടുകൾക്ക് കൈമാറണം. ആ കേൾക്കുന്ന കാട് ഏത് ജാതി എന്ന് നമുക്ക് പ്രശ്നമല്ല, ഏത് രാഷ്ട്രീയം എന്ന് നമുക്ക് പ്രശ്നമല്ല. നേരിന്റെ രാഷ്ട്രീയം, ശരിയുടെ രാഷ്ട്രീയം, സത്യത്തിന്റെ രാഷ്ട്രീയം, മതനിരപേക്ഷതയുടെ രാഷ്ട്രീയം, അതോടൊപ്പം ബഹുത്വത്തിന്റെ രാഷ്ട്രീയം, പരസ്പരം അറിയാനും പരസ്പരം അറിയിക്കാനുമുള്ള രാഷ്ട്രീയം, ജനാധിപത്യ രാജ്യത്തിന് കാവൽ നിൽക്കുന്ന രാഷ്ട്രീയം, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്ന രാഷ്ട്രീയം. അങ്ങനെ നമ്മുടെ തലമുറ സ്വസ്ഥമായി അവനിഷ്ടമുള്ള മതം വിശ്വസിച്ച്, അവനിഷ്ടമുള്ള ആഹരിച്ച്, അവനിഷ്ടമുള്ള വേഷം ധരിച്ച് സ്വതന്ത്രമായി ജീവിക്കുന്ന ഒരു നന്മയുടെ ഇന്ത്യയുടെ വീണ്ടെടുപ്പിന് കോൺഗ്രസിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല.
തർക്കമില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല, നാം ഒന്നുണ്ടാക്കിക്കൊണ്ടിരിക്കണം. സാധാരണഗതിയിൽ 10-20 കൊല്ലം 30 കൊല്ലം ഗൾഫിലോ നാട്ടിലോ ഏതെങ്കിലുമൊക്കെ കടയിൽ ജോലി ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാ തോന്നുന്നത് എന്റെ മുഴുവനും ഇവർ ചൂഷണം ചെയ്യുകയാണ്, എന്നെ കൊണ്ട് 18 മണിക്കൂർ പണിയെടുപ്പിക്കുകയാണ്, ഞാൻ ഇങ്ങനെ പോയാൽ എന്റെ സർവ്വതും നഷ്ടപ്പെടും, അവസാനം എന്റെ ആരോഗ്യം ക്ഷയിക്കുമ്പോൾ ഇവരെന്നെ വേസ്റ്റായി ഉപേക്ഷിക്കും. അത് പോരാ, ഒരു തിരിച്ചറിവ് നേടുകയാണ്. അപ്പൊ ചിന്തിക്കും, ഞാൻ സ്വന്തമായി ഒന്ന് ആലോചിക്കണം, എന്റെ നിലനിൽപ്പിന് വേണ്ടി മറ്റൊരാളുടെ കൂടാരത്തിൽ അഭയം തരാമെന്ന് പറയുമ്പോൾ നീ ഇവിടെ കിടന്നോ? അതാ പണ്ട് പറഞ്ഞത്, നീ സ്വന്തമായി അധ്വാനിക്കണ്ട, സ്വന്തമായി കച്ചവടം ചെയ്യണ്ട, സ്വന്തമായി വീടുണ്ടാക്കണ്ട, നീ അക്ഷരം പോലും പഠിക്കണ്ട, അതുപോലും നിനക്ക് നിഷിദ്ധമാണ്. തമ്പ്രാന്റെ കൂടാരത്തിൽ കഴിഞ്ഞോ, അവന്റെ തൊഴുത്തിൽ കഴിഞ്ഞോ എന്ന് പറഞ്ഞ് നാൽക്കാലികളുടെ പോലും പരിഗണനയില്ലാതിരിക്കുമ്പോൾ അവിടെയാണ് ഒരു തിരിച്ചറിവുണ്ടാകേണ്ടത്. ഈ രാജ്യത്ത് ജനിച്ചു വീണ, ഇന്ത്യയുടെ പാരമ്പര്യമറിയുന്ന, ഈ രാജ്യത്തിന്റെ സംസ്കാരവുമായി ബന്ധമുള്ള, ഈ രാജ്യത്തിന്റെ സർവ്വതുമായി ബന്ധമുള്ള, ജന്മം കൊണ്ടും ധർമ്മം കൊണ്ടും ജനിതകമായും ഇന്ത്യക്കാരായ ഈ രാജ്യത്തിന്റെ 91% അടിമവൽക്കരിച്ച് ഭരിക്കുന്ന, ഭയപ്പെടുത്തി ഭരിക്കുന്ന, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സർവ സമ്പത്തും അദാനിമാരും അംബാനിമാരും ഉൾപ്പെടെയുള്ളവർക്ക് തീരെഴുതി കൊടുത്ത് സീപോർട്ടും എയർപോർട്ടുകളും ഉൾപ്പെടെ നാഷണൽ ഹൈവേയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സാങ്കേതിക വിദ്യ ഉൾപ്പെടെ ശാസ്ത്രവിദ്യ ഉൾപ്പെടെ ഇത്തരം ബ്രാഹ്മണ്യ ശക്തികൾക്ക് സ്വകാര്യ സ്വത്താക്കി കൊടുത്ത് ഗുജറാത്തിന്റെ മാത്രം തറവാട് സ്വത്താക്കി മാറ്റി ഇന്ത്യയെ വീണ്ടും കോളനിവൽക്കരിക്കുന്ന ഈ ഭീകര വ്യവസ്ഥിതിക്കെതിരെ ഒരു നിർഭയത്വത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ നിലപാടിന്റെ രാഷ്ട്രീയം ഉയർത്തെഴുന്നേറ്റ് വരണം. അതാണ് ഈ പ്രസ്ഥാനം എന്ന ബോധ്യത്തോട് എന്നെ കേൾക്കുന്ന യുവാക്കളോട്, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇന്ന് മുതൽ രാജ്യത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയുമുള്ള ഈ സ്നേഹ രാഷ്ട്രീയത്തിന്റെ സന്ദേശത്തിന്റെ പ്രചാരകരായി മാറി ഒരു പക്ഷേ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും വലിയ പങ്കാളിത്തം വഹിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാനമായി കർണാടകയെ മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.